നമസ്കാരം. കാവ്യ ലോകത്തിൽ ഇന്ന് അവതരിപ്പിക്കുന്ന കവിത പോവുക നിലാവേ. ലക്ഷ്മണൻ്റെ വ്യഥകളാണ്. കാനനവാസത്തിനിടയിൽ ലക്ഷ്മണൻ ഊർമിളയെ ഓർമ്മിക്കുകയാണ് ഈ കവിതയിലൂടെ. ഊർമിളയെ ഉപേക്ഷിച്ച് ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തിയെയും പരിരക്ഷിക്കാൻ ലക്ഷ്മണൻ കൂടെ പോന്നു എന്നാണ് പറയപ്പെടുന്നത്. ലക്ഷ്മണൻ ഏകനായിരിക്കുന്ന ലക്ഷ്മണൻ ഊർമിളയെ മറന്നുവോ? ഇല്ല, ഊർമിളയെ മറന്നിട്ടില്ല. അതാണ് ഈ കവിതയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. പോവുക മന്ദമായി നിലാവേ, നീയുറങ്ങുന്നൊരാ രാജകുമാരിയെ കാണുക. അവളുടെ നെറുകയിൽ ആർദ്രമായി എൻ്റെ ഈ ചുംബനം ചാർത്തുക. ഉണർത്താതെ പതിയെ മാഞ്ഞു പോയിടുക. ഇവിടെ ഈ കാനന നിശീഥത്തിൽ അകലെ വള്ളിക്കുടിലിൽ സാനന്ദം മയങ്ങുകയാണവർ. ഞാനിവിടെ ഈ പച്ചയാഴങ്ങളിൽ ഇരുളിലമർന്നേകനായി. ജ്വലിക്കുന്ന ഹൃത്തിൻ്റെ താപമകറ്റുവാനാകുമോ നറുനിലാവേ? നിനക്കെങ്ങനെ ഇത്രയും ആർദ്രമായി പൊഴിയുവാനാകുന്നു? കടമകൾ തീർക്കുവാൻ ദാനമായി ജീവിതം നൽകാൻ വിധിക്കപ്പെട്ടോനിവൻ. നാളെ രാജാവായി തീരേണ്ടയൊരുവനു കാവലായി നിൽക്കേണ്ടതെൻ്റെ കർത്തവ്യം. വൃദ്ധരാം മാതാപിതാക്കളെ കാക്കുവാൻ നിന്നെ തടഞ്ഞു ഞാൻ. എങ്കിലും അറിയുന്നുവെനിക്കായി കടം വാങ്ങിയ നിദ്രയുടെ നിരാലംബശയ്യയിൽ ഏകയായി നീ ഉറങ്ങുന്നു. നറുനിലാവിൻ്റെ ഈ ചന്ദനപ്പുഴ നീന്തിക്കടന്നു ഞാനൊരു നാളങ്ങെത്തിടും. അതുവരേക്കും ഉറങ്ങുക പ്രിയ തോഴി. നിന്നെ മറന്നതിൽ ഒരു മാത്ര പോലും ഞാൻ അറിയുക. മാപ്പു തന്നിടുക. അതുവരേക്കും ഉറങ്ങുക പ്രിയ തോഴി. നിന്നെ മറന്നതിൽ ഒരു മാത്ര പോലും ഞാൻ അറിയുക. മാപ്പു തന്നിടുക.